ഹലോ, നമുക്കിന്ന് ബാച്ചിലർ സ്പെഷ്യൽ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളറാകുമ്പോൾ അതിനൊന്ന് ഒതുക്കി വെച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി തിരുമിയിട്ടുള്ള ചിക്കൻ അതിലൊന്ന് നിരത്തി കൊടുക്കുക. ചിക്കൻ്റെ ഒരു സൈഡ് മുരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിടാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളകൊക്കെ ചേർത്ത് പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് ഗ്രാമ്പു, ഏലക്ക, അതുപോലെ പെരിഞ്ജീരകം ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ആയാലും മതി കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയിട്ട് ഈ ചിക്കനിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ചിക്കൻ അവിടെ കിടന്ന് ചെറുതായിട്ട് ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നല്ല ചൂടുവെള്ളമാണ്. അതും കൂടി നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായി വെന്ത് വറ്റി കുറുകി വരുമ്പോൾ നമ്മുടെ